നമസ്കാരം. രാമായണ തത്വം ഭാഗം 81, രാമഗീത ശ്ലോകം 29. ശ്രീരാമചന്ദ്രൻ തൻ്റെ അനുജനായിരിക്കുന്ന ലക്ഷ്മണന് ബ്രഹ്മോപദേശം കൊടുക്കാം. എന്താണ്? ഭവസാഗരങ്ങളില്ലാതെ കണ്ടാവാൻ ആവശ്യം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, അതാണ് ഒരു 10-60 ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നത് ഇവിടെ. അതിനാണ് രാമഗീത, രാമായണത്തിലെ രാമഗീത എന്ന് പറയും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 29-ാമത് ശ്ലോകം പറയണത്, കോശേഷയം തേഷു തത്തദാകൃതിർവിഭാതി സംഗാൽ സ്ഫടികോപലോ യഥാ അസംഗരൂപോയമജോ യദോദ്വയേ വിജ്ഞായതേസ്മിൻ പരിതോ വിചാരിതേ. കേശേഷയം തേഷു തത്വദാകൃതിർ വിഭാതി സംഗാൽ സ്ഫടികോപലോ യഥാം അസംഗരൂപോയമജോ യദോദ്വയേ വിജ്ഞായതസ്മിൻ പരിതോ വിചാരിതേ. എന്താണ് ഇതിൻ്റെ അർത്ഥം പറയണു? പറയപ്പെട്ട ശരീരത്രയത്തെ തന്നെ പഞ്ചകോശങ്ങളായും, ഈ ശരീരത്തിനെ പഞ്ചകോശങ്ങളായും പറഞ്ഞു വരുന്നു. സ്ഥൂല ശരീരത്തെ ഏതൊക്കെയാണ് ഈ പഞ്ചകോശങ്ങളെ? അന്നമയകോശം, പഞ്ചപ്രാണങ്ങളെയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും അടക്കി പ്രാണമയകോശമെന്നും, മനസ്സിനെയും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും അടക്കി മനോമയകോശമെന്നും, ബുദ്ധിയെ വിജ്ഞാനമയകോശമെന്നും, കാരണശരീരത്തെ അല്ലെങ്കിൽ മായാസ്വരൂപത്തെ ആനന്ദമയകോശമെന്നും പറഞ്ഞു വരുന്നു. അപ്പൊ ആനന്ദമയകോശത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. പ്രസ്തുത പഞ്ചകോശങ്ങളിൽ കണ്ണാടിയിലെന്ന പോലെ ജീവൻ പ്രതിഫലിച്ച് അവയെ താനെന്ന് തെറ്റിദ്ധരിച്ച അഭിമാനിക്കുന്ന ഹേതുവായി സംസാരം നിലനിന്നു വരുന്നു. ഈ സംസാരത്തിൽ ഭ്രമിക്കുന്നത് എന്താ? എല്ലാരെ പോലെയും എനിക്കും ജീവിക്കണ്ടേ? അവരെ പോലെ കാറ് വേണം, ബംഗ്ലാവ് വേണം, ഷെയർസ് വേണം, സ്വർണം വേണം, എന്ത് ഹീനകൃത്യം ചെയ്യും? ഇതൊക്കെ എങ്ങനെ എങ്ങനെ മനസ്സിൽ വന്നാൽ? അപ്പോ ഈ ഭൗതികതയിലെ നട്ടം തിരിയാതെയിട്ടിരിക്കണ എന്ത് വേണം? മനസ്സിൽ സുസ്ഥിരമായിട്ട് അറിവ് കൊണ്ട് ഈശ്വരന്റെ പാദാരവിന്ദത്തെ ഭജിക്കാൻ സാധിക്കണം. സർവേശ്വരന്റെ കണ്ണ് തെറ്റിക്കാൻ സാധിക്കില്ല. അപ്പൊ പോലീസിന്റെയോ കോടതിയുടെയോ ഒക്കെ കണ്ണ് തെറ്റിച്ചാലും അല്ലേ? അങ്ങനെയാണല്ലോ പറയാം. അപ്പൊ കണ്ണാടിയിൽ എന്ന പോലെ ജീവൻ പ്രതിഫലിച്ച് അവയെ താനെന്ന് തെറ്റിദ്ധരിച്ച് അഭിമാനിക്ക ഹേതുവായി സംസാരം നിലന്നു വരുന്നു. അപ്പൊ സംസാരത്തിലല്ല ശ്രദ്ധ വേണ്ടത്, സംസാര നിവൃത്തി. അതെങ്ങനെയാ? ജനിക്കുക മരിക്കുക എന്നുള്ളതിൽ നിന്ന് ഒഴിവായി കിട്ടണം. അതിനുള്ള സൂത്രം എന്താ? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അപ്പൊ ഭഗവാൻ മുമുക്ഷുത്വത്തെ തരും. മുമുക്ഷുത്വം തന്നാൽ പിന്നെ എന്തില്ല? പിന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഈ ആഗ്രഹങ്ങളാണ് പ്രശ്നക്കാരൻ, മനസ്സിലായില്ലേ? അപ്പൊ താൻ വിജ്ഞാനമാത്രനും അജനുമായ ആത്മാവാണെന്ന് ബോധിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം. എന്താ? ഞാൻ ആത്മാവാണ്, ഇനി ഞാൻ ജനിക്കില്ല, ഞാൻ ജനിച്ചാലല്ലേ മരിക്കുള്ളൂ. അപ്പൊ ഈ ശരീരം, ഇപ്പൊ പ്രസന്റൻസിലുള്ള ശരീരം പോകുമ്പോ എനിക്ക് ആഗ്രഹങ്ങളൊന്നും ബാക്കിയില്ലെങ്കിൽ ഞാൻ ജനിക്കേണ്ട ആവശ്യമില്ല. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലാണ് അതിന് അത് അനുഭവിക്കാനായിട്ട് ജനിക്കും. പിന്നെയും നിറയ്ക്കണം, ഒരുപാട് കാര്യങ്ങൾ നിറയ്ക്കാണ്ട്. എന്തിനപ്പത് പോരെ നിറയിച്ചത്? അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യമാണെന്നും, ആ ചൈതന്യം ആനന്ദമയം, ആനന്ദം അനുഭവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ എത്തേണ്ടടുത്ത് എത്തി എന്നാണ് മനസ്സിലാക്കാം. അതിന് ദ്വന്ദ്വ സ്വഭാവം ഇല്ല. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അവസ്ഥാത്രയത്തിൽ, ഏത് അവസ്ഥാത്രയം? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ഇങ്ങനെ മൂന്ന് അവസ്ഥകളാണ്.
ആ മൂന്ന് മൂന്ന് അവസ്ഥയിലും സ്വയം ജ്യോതിസ്സായിട്ട് സ്വയം പ്രഭയോടുകൂടി ഇരിക്കുന്ന ചൈതന്യമാണ് പരബ്രഹ്മം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ തുരിയാവസ്ഥയിൽ എണ്ണധാര പോലെ ധ്യാനിച്ച് വശാക്കിയാൽ അത് നമ്മളെ എന്ത് ചെയ്യില്ല, അബദ്ധത്തിലേക്ക് എത്തിക്കില്ല, എന്തിനെ കണ്ടാലും മോഹിക്കില്ല എന്നർത്ഥം. ഈ മോഹമാണ് കുഴപ്പമുണ്ടാക്കണത്. അപ്പൊ പറഞ്ഞു, അവസ്ഥാത്രയത്തിൽ പ്രകാശിക്കുന്ന പഞ്ചകോശങ്ങളിലും അവയുടെ വൃത്തികളിലും അവയവങ്ങളുടെ പ്രവൃത്തിയിലും അസംഗനായി തീരുമ്പോൾ, ഒരാൾ നന്നായി എന്ന് പറഞ്ഞാലും മോശമായി എന്ന് പറഞ്ഞാലും മനസ്സ് അളകാണ്ടിരുന്നാൽ മതി, ഓ നന്നായി, ഈ നന്നായി എന്നുള്ളത് എപ്പോഴും പറയണം. എപ്പോ ഏയ് പ്രഭാഷണം കുറച്ച് മോശമായി, ഓ ശരി ശ്രദ്ധിക്കാം, നന്നായി നന്നായിയോ, നന്നായി പ്രഭാഷണം ഗംഭീരമായി, ഓ നന്നായി, ഒരു പ്രശ്നമില്ല, ഇതൊന്നും രണ്ടിനും തലക്കടിക്കാൻ പാടില്ല. നന്നായി എന്ന് പറഞ്ഞാലും ശരി മോശമായി എന്ന് പറഞ്ഞാലും ബ്രെയിനിനെ ബാധിക്കരുത്. കാരണം നമ്മളിത് ചെയ്യുന്നത് എങ്ങനെയാ, സമസ്ത പാപക്ഷയാർത്ഥേ, സങ്കല്പണ്ടേ എല്ലാവിധ പാപങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവണം. ഏയ് കുറെ കാലമായില്ല ഇപ്പം ഇത് തുടങ്ങിയിട്ട്, ഏത് ഈ ജനന മരണങ്ങളെ കോളാലുകൂടി അല്ലേ, ആദിമകാലം മുതൽക്ക് ഭഗവാന്റെ അംശങ്ങളായിട്ട് അത് അറിയാതെ കണ്ട് നട്ടം തിരിയില്ലേ. ഇപ്പൊ അറ്റ്ലീസ്റ്റ് അത് ഉറച്ചുലോ, അപ്പോഴെങ്കിലും മനസ്സിലാവണ്ടേ ഇനി മതി എന്നുള്ളത്, അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പോ അസംഗനായി തീരുമ്പോൾ സംസാരവും അവസാനിക്കുന്നു. വിചാരം കൊണ്ട് വാക്യാർത്ഥ ജ്ഞാനം കൊണ്ടും വിചാരം വികാരം എന്നുള്ളത് വരാനേ പാടില്ല. ഒരാളിപ്പോ ശുനകന്റെ മകനെ എന്താ പറഞ്ഞത്, നായിന്റെ മോനെ എന്തിനപ്പോ പറയാ പേടി, ഏ അങ്ങനെ വിളിച്ചാൽ ആ ഇയാളെ പറഞ്ഞു ബോധ്യപ്പെടുത്തണോ, ഈ പറഞ്ഞ ആളെ ബോധ്യപ്പെടുത്തണോ, വേണ്ട, അവരവർക്കറിയാം, അവരവരുടെ അച്ഛനമ്മമാരെ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, ഇതൊക്കെ അറിയാം. പിന്നെ ഇവരുടെ അഭാവത്തിൽ ഭഗവാൻ പരമേശ്വരനോ ഭഗവാൻ വിഷ്ണുവാണ് അച്ഛൻ, പാർവതീദേവിയാണ് അമ്മ, അല്ലെങ്കിൽ ഭൂമിദേവിയാണ് അമ്മ, ഗംഗാമയാണ് അമ്മ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ സനാതനാമുല്യ, പിന്നെ എന്തിനാ അനാഥനാവണത്, അനാഥത്വം വേണ്ട, സനാതനായിട്ട് നമുക്കൊരാളുണ്ട്. ഈ ഭഗവാൻ ഇത്ര ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന ഭഗവാൻ, ബാലാഗ്ര ശതഭാഗസ്യ വിസ്തരസ്യ ഏകോ ജീവ, ഉള്ളിലിരിക്കുമ്പോ എന്തിനാ ഈ അനാഥത്വം ആവശ്യമില്ലാതെ കണ്ട്, ശ്വാസം മുട്ടലുണ്ട്, ശ്വാസം മുട്ടലുണ്ടെങ്കിൽ എന്ത് വേണം, കുറേശ്ശെ പ്രാണായാമം ചെയ്തിട്ട് ലിവറിനെ വലുപ്പുണ്ടാക്കുക, സ്ട്രോങ് ആക്കുക. കാരണം എന്താ, അതിനിടയ്ക്ക് ഓം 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 ഈ പ്രണവം ഉച്ചരിക്കുക നീളത്തിൽ, ആദ്യാദ്യം ഇത്ര ദീർഘണ്ടായിക്കൊള്ളണമെന്നില്ല, ക്ഷമിച്ചൂടെ, ഭഗവാനെ ആണയിട്ട് പറയാ ഞാൻ തെറ്റായ വഴി കൂടെ പോവില്ല, എന്നെ രക്ഷിക്കണേ. തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തോട്ടിയെടുത്ത് വലിച്ച് നേരാക്കാൻ അറിയാം. ഇപ്പൊ കാണാറില്ലേ ഓരോരുത്തരെ പ്രകൃതിയിൽ നിന്നൊരു അടി കൊണ്ടിട്ട് അങ്ങോട്ട് നോക്കാൻ വയ്യ ഇങ്ങോട്ട് നോക്കാൻ വയ്യ അതേകണ്ട് കഴിച്ചു കൂട്ടുന്നില്ലേ ആൾക്കാരെ, അതുകൊണ്ടാണ് ഇത്രയൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോ അസംഗനായി തീരുമ്പോൾ സംസാരവും അവസാനിക്കുന്നു. വിചാരം കൊണ്ടും വാക്യാർത്ഥ ജ്ഞാനം കൊണ്ടും, അതിനാണ് ഈ തത്വശാസ്ത്രങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞത്, അസംഗത്വവും സംസാരനാശവും സംഭവിക്കുക തന്നെ ചെയ്യും, ഉറപ്പ് ഗ്യാരണ്ടി. അപ്പൊ ഇതിനെ വേണ്ട പോലെ അങ്ങോട്ട് ഉൾക്കൊള്ളുക, എന്നിട്ട് ജീവിക്കുക, പ്രയോഗശാസ്ത്രത്തിന് കൊണ്ടുവരിക. അടുത്ത ശ്ലോകം 30. അമ്മത്തമ്പുരാട്ടി ഉള്ളപ്പോ എന്തിനാ ഭയപ്പെടുന്നത്, ശക്തിസ്വരൂപിണിയായിരിക്കുന്ന അമ്മത്തമ്പുരാട്ടി അല്ലേ പറയണോ. ബുദ്ധേ സ്ത്രിതാ വൃത്തിരവീഹ ദൃശ്യതേ
സ്വപ്നാതിഭേദേന ഗുണത്രയാത്മന അന്യോന്യതോസ്മിൻ വ്യഭിചാരിതോ മൃഷാ നിത്യേ പരേ ബ്രഹ്മണി കേവലേ ശിവേ. ആലോചിച്ചു നോക്കൂ, എന്താ അതിന്റെ സാരം? സത്വരജസ്തമസ്സുകളാകുന്ന മൂന്ന് ഗുണങ്ങളോടുകൂടിയ സാത്വിക ഗുണം, തമോ ഗുണം, രജോ ഗുണം, ഇങ്ങനെ മൂന്നെണ്ണം, അല്ലെങ്കിൽ തമോ ഗുണം, രജോ ഗുണം, സാത്വിക ഗുണം, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങട്ട് സാത്വിക ഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളോടുകൂടിയ ബുദ്ധിയുടെ മൂന്ന് രൂപത്തിലുള്ള വൃത്തികൾ മാത്രമാണ് അവസ്ഥാത്രയം. മൂന്നവസ്ഥകള്, കേവല വിജ്ഞാന സ്വരൂപിയും അദ്വൈനും ശിവനുമായ ആത്മാവിൽ അമ്പാമ്പോ. ഈ ആത്മാവ് ആത്മാവ് എന്ന് പറഞ്ഞ കുടച്ചക്കറെ എന്താണെന്നാ പറഞ്ഞതേ ഇല്ലേ? അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കിയില്ലേ? വിജ്ഞാന സ്വരൂപിയാണ്, അറിവിന്റെ മകുടോദാഹരണമാണ്. എത്ര ആൾക്ക് പറഞ്ഞു കൊടുത്താലും പിന്നുണ്ടാവും, അത്രയ്ക്ക് അത്ര. കാശിനെ പോലെയല്ല, കാശ് കൊടുത്താൽ തീരും. കുന്നാണെങ്കിലും കോരിയാൽക്ക് കമ്മിയാവുന്നൊക്കെ പറയും, ധാന്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇതങ്ങനെയല്ല, കൊടുക്കുന്തോറും വർദ്ധിക്കുന്നത് ഒന്നേ ഉള്ളൂ, ഏത്? അറിവ്. അറിവ് അത്രത്തോളം കൊടുക്കണു, അത്രത്തോളം വർദ്ധിക്കും. അപ്പൊ വിജ്ഞാന സ്വരൂപിയും അദ്വൈനും, രണ്ടെന്നുള്ള ബോധം അതിനില്ല, ആണ് പെണ്ണ്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഉള്ളവൻ ഇല്ലാത്തവൻ, ഏയ് അതുമില്ല, നിങ്ങളുള്ളവൻ കുറുകിയവൻ, ഏയ് ഒന്നുമില്ല. അദ്വയൻ ഒന്നും ഏകനാണ്. ശിവനുമായ മംഗളസ്വരൂപനാണ് ആത്മാവ്. ശുഭമസ്തു നിത്യം, ശുഭമസ്തു നടക്ക, എപ്പോഴും മംഗളം നടക്കട്ടെ എന്നാ അദ്ദേഹം പറയണത് ആത്മാവ്. അപ്പൊ ആത്മാവിൽ ഒരിക്കലും അവ സഹിക്കാൻ കാരണമില്ല. ഭ്രാന്തി കൊണ്ട് അവയിൽ ഭേദബുദ്ധിയും ആത്മവിസ്മൃതിയും. ഈ പടച്ചോനെ മറക്കുക എന്ന് പറയില്ലേ, പടച്ചോൻ ഉള്ളിലാണേ. പടച്ചവൻ അച്ഛനമ്മമാരെ നർത്തം, അല്ലെങ്കിൽ ഭഗവാൻ അച്ഛനമ്മമാര് മാത്രമായ പോരാ, പടക്കണത് നന്നാവണമെങ്കിൽ ആ ശക്തി പടച്ചോൻ തന്നെ. പടച്ചവൻ, പടച്ചോറ് എന്ന് എന്തിനാ പറയാ, ഈശ്വരന് നിവേദിച്ചാൽ പടച്ചോറ് എന്ന് പറയാം. പടച്ചോറ് എങ്ങനെ പോയാലും ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പോ ആത്മവിസ്മൃതിയും ഹേതുവായിട്ടാണ് ജീവാത്മാവ് സംസാരിയായി തീരുന്നത്. തന്നെ, തനിക്ക് തന്നെ അറിയില്ലടൂ. താൻ എന്നെ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും നല്ലത്, താൻ എനിക്ക് എന്നെ അറിയില്ല എന്ന് പറഞ്ഞതാ ശരി. കാരണം എന്താ, അത്രയും പ്രാതിമുഖ്യമുള്ള ആളാ ഈ ആത്മാവ്. അതിൻ്റെ വലുപ്പം, അതിൻ്റെ ദൈർഘ്യം, അതിൻ്റെ സ്വഭാവം അതൊക്കെ മനസ്സിലായി കിട്ടിയാണ്ടല്ലോ. കഴിഞ്ഞു. അതോടുകൂടി കേമത്രേ, കേമത്ര എന്ന് പറഞ്ഞാൽ ആ ഇല്ലേ, ആനയ്ക്ക് വേണമെങ്കിൽ നമ്മൾ ചവിട്ടിക്കൊല്ലാം, മൂക്കിലെ രോമം പിടുന്നു ചോദിച്ച മാതിരിയപ്പത്. ആനയ്ക്ക് നമ്മുടെ നാസാരന്ധ്രങ്ങളിലുള്ള രോമങ്ങളെ പിടിച്ചു വലിക്കാൻ പറ്റില്ല. അതിന് നല്ല വലിയ വടക്കയറൊക്കെ ഇങ്ങനെ വായന വെച്ച് കൊടുക്കുമ്പോൾ അത് കടിച്ചു പിടിച്ച് വലിക്കും. ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇവിടെ അത്, അപ്പൊ ആത്മവിസ്മൃതിയും ഹേതുവായിട്ടാണ് ജീവാത്മാവ് സംസാരിയായി തീരുന്നത്. അപ്പൊ സംസാരി അല്ലാതെ കണ്ടാവൻ എന്ത് ചെയ്താൽ മതി? ആത്മവിസ്മൃതി എന്നുള്ളത് ആത്മാഭിമാനം, ആത്മബോധം ഉണ്ടാവാൻ തുടങ്ങട്ടെ. പിന്നെ ഭ്രാന്തി വേണ്ട, ഭേദബുദ്ധി വേണ്ട. അപ്പൊ ഈ ഭഗവാനെ നെയ്യിലും തേനിലും ഒന്നും കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. മനസ്സിൽ ഈ മൂന്ന് കാര്യങ്ങൾ പോയാൽ മതി. അപ്പൊ അവിടെ ആയുധായുധ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്ന ആ പ്രഭയുണ്ട്, അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഒരു കണ്ണുകൊണ്ട് നോക്കണമെന്നൊക്കെ പറയും, ചിലർ ഒരു കണ്ണ് പൊട്ടിപ്പോയി എന്നൊക്കെ പറയും. അപ്പൊ അകക്കണ്ണ് കൊണ്ട് കാണാൻ സാധിക്കാത്ത വൈഭവം ഇല്ല അകക്കണ്ണ് കൊണ്ട്. അതാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന ആ ഭഗവാൻ എല്ലാവരിലും ക്ഷേമമുണ്ടാക്കും. അപ്പൊ അടുത്ത ശ്ലോകം പറയണു. അപ്പൊ പറയണ്ടേ ഇവിടെ അതൊന്നുകൂടി, ആ ആത്മവിസ്മൃതിയും ഹേതുവായിട്ടാണ് ജീവാത്മാവ് സംസാരിയായി തീരുന്നത്. ബുദ്ധിവൃത്തികളാകുന്ന അവസ്ഥാത്രയത്തെ വിടുമ്പോൾ സംസാരവും അവസാനിക്കും. ബുദ്ധിവൃത്തികൾ, ഗുണഭേദങ്ങൾ, അതാണ് ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്ന് പറയും. തമോ ഗുണം കൊണ്ടും രജോ ഗുണം കൊണ്ടും അല്ലെങ്കിൽ സാത്വിക ഗുണം കൊണ്ടും ഇല്ല. അപ്പൊ സാത്വിക രാജസ താമസ ഗുണങ്ങൾക്ക് അതീതനായിട്ട് ചിന്തിച്ചാൽ രക്ഷപ്പെട്ടു. അടുത്ത ശ്ലോകം 31. ദേഹേന്ദ്രിയ പ്രാണമാനച്ചിതാത്മനാം സംഘാതജസ്രം പരിവർത്തയേ പരിവർത്തതേ ധിയ
വൃത്തിസ്തമോ മൂലദയാജ്ഞലക്ഷണ യാവൽഭവേ താവതസോ ഭവോത്ഭവാം. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ദേഹേന്ദ്രിയ പ്രാണമനശ്ചിദാത്മനാം സംഘാദജസ്രം പരിവർത്തതേ ധിയാം വൃത്തിസ്തമോ മൂലദയാജ്ഞലക്ഷണം യാവൽഭവത്താവതസോ ഭവോത്ഭവാം. എന്തായാലും അർത്ഥം പറയണു, ബുദ്ധിയുടെ തമോ ഗുണാത്മകമായ അജ്ഞാനവൃത്തി കൊണ്ട് ബുദ്ധിയുടെ തമോ ഗുണം, തമോ ഗുണമാണ് അജ്ഞാനം. അപ്പൊ അജ്ഞാനവൃത്തി കൊണ്ട് ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ജീവൻ എന്നിവ അനുനിമിഷം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവരെ പ്രവർത്തിക്കാതെ കൊണ്ട് എങ്ങനെ ഇരിക്കുക? സർവദാ സ്മര ഈശ്വര, സർവസമയത്തും ഈശ്വരനെ സ്മരിക്കുക. ഇവരൊക്കെ ശാന്താവും, ഇന്ദ്രിയങ്ങളും മനസ്സൊക്കെ ശാന്താവും. അതറിയണം, അതിനാണ് പുണ്യം ചെയ്യേണ്ടത്. അപ്പോ ഇന്ദ്രിയ ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ജീവൻ എന്നിവ അനുനിമിഷം പരിവർത്തിച്ചു കൊണ്ടേയിരിക്കണം. പരിവർത്തിക്കുക, പരിണാമത്തിന് വിധേയരാവുകയാണ് ഇവരെ. ആ പരിണാമത്തിന് വിധേയരാവാത്ത അവസ്ഥയാണ് തുര്യാവസ്ഥ. അവിടെ ആ ജീവാത്മാവ് പിന്നെ പരമാത്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പരിണാമമുള്ളത്? ഇല്ല. അതാ പറഞ്ഞത്. അപ്പോ നാനാമുഖങ്ങളായ കർമ്മങ്ങളിലും അനുഭവങ്ങളിലും മാറി മാറി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രസ്തുത കരണങ്ങളും കാര്യകാരണങ്ങള്, അവയിലൊക്കെ അഭിമാനിയായ ജീവനും ബുദ്ധിയുടെ തമോവൃത്തി അവസാനിക്കാതിരിക്കും കാലത്തോളം സംസാരത്തിൽ നിന്ന് വിട്ടുമാറുന്നില്ല. അങ്ങനെയാണ്, വീണ്ടും വീണ്ടും സംസാരധർമ്മങ്ങളെ തന്നെ സത്യബുദ്ധിയോടെ ആചരിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ദുഃഖം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തമോവൃത്തി അവസാനിച്ച് സത്വവൃത്തി ആരംഭിക്കുമ്പോൾ സംസാരത്തിൽ നിന്ന് നിവർത്തിച്ച് ആധ്യാത്മിക ധർമ്മത്തിൽ മുഴുകി ജീവൻ ക്രമേണ കൈവല്യത്തെ പ്രാപിക്കാനും ഇടയായി തീരുന്നു. അതാണ് അതിൻ്റെ അന്തിമ വിജയം. അപ്പൊ തമോ ഗുണത്തിനെ മാറ്റി, രജോ ഗുണത്തിനെയും മാറ്റി സ്വാത്വിക ഗുണനിധികളാവുമ്പോ വർദ്ധിച്ചു വരുന്ന ജിജ്ഞാസ, ഈശ്വരീയത എന്താണെന്ന് അറിയാനുള്ള ഒരു പ്രകടമായ അവസ്ഥ വരും. അപ്പോ സ്കൈ ഈസ് ദി ലിമിറ്റ്, ആകാശം മുട്ടുമാറി നമുക്ക് വളരണം. എന്നെന്താ എന്ന് ചോദിച്ചാൽ പുനരഭി ജനനം, പുനരഭി മരണം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പൊ വീണ്ടും വീണ്ടും സംസാരധർമ്മങ്ങളെ തന്നെ സത്യബുദ്ധിയോടെ ആചരിക്കുകയും, സത്യബുദ്ധി ആചരിക്കുകയും അനുഭവിക്കുകയും ചെയ്യണം. എന്നാൽ ദുഃഖം വർദ്ധിക്കും. അപ്പൊ അത് ഉണ്ടാവാണ്ടിരിക്കാൻ തമോവൃത്തി അവസാനിച്ച് സത്വവൃത്തി ആരംഭിക്കുമ്പോൾ, സത്വവൃത്തി തമോ ഗുണത്തിനെയും രജോ ഗുണത്തിനെയും വിടണം. എന്നിട്ട് സത്വബുദ്ധി ആരംഭിക്കുമ്പോൾ സംസാരത്തിൽ നിന്ന് നിവർത്തിച്ച് അധ്യാത്മധർമ്മത്തിൽ മുഴുകി ഈ കാലത്തും വേഗുന്നേരത്തും കൈകൂപ്പലുണ്ട്. അതിലേ ഇവിടെ പറയണ്ടേ എന്താണ്? ആ സംസാരത്തിൽ നിന്ന് നിവർത്തിച്ച് ആധ്യാത്മിക ധർമ്മത്തിൽ മുഴുകണം. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടാത്തത് അല്ലേ. രണ്ടു മൂന്ന് കിലോമീറ്റർ ദൂരം സർപ്പൻടൈൻ ക്യൂവിൽ നിൽക്കുന്നവർ ഇത് മനസ്സിലാക്കണില്ല, മനസ്സിലാക്കി കൊടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെയുണ്ട്. ഒരു ജാതി കൺകെട്ട ഇന്ദ്രജാലം മഹേന്ദ്രജാലാണല്ലോ നടക്കണത് അല്ലേ. ദേവത്വം എന്ന് പറഞ്ഞാൽ എന്താ, ഈശ്വരീയത എന്ന് പറഞ്ഞാൽ എന്താ? അത് പോയിന്റ് ബ്ലാങ്ക് ആയിട്ട് സാധാരണക്കാരെ പറഞ്ഞു മനസ്സിലാക്കണ്ടേ, അവര് രക്ഷപ്പെടണ്ടേ, അത് ഉപാധി ഇല്ലാതെ കൊണ്ടാവണ്ടേ. ഞാൻ പറഞ്ഞ മനസ്സിലാവണ്ടോ? കൊട്ടേഷൻ കൊടുക്കാതെ കണ്ട്, ഉപാധി ഇല്ലാതെ കണ്ട്. എല്ലാം പിന്നെ ചിലവര് കൊട്ടേഷൻ കൊടുത്തില്ലെങ്കിൽ വഹിക്കണ കമ്മിറ്റിക്കാരും ഉണ്ട്, ഇനി അതുകൊണ്ട് ഒക്കെ വേണ്ട മാതിരി ചെയ്യാന്ന് പറഞ്ഞിട്ട് കുളിപ്പിച്ചു വിടും. അങ്ങനെയുണ്ട്. അപ്പൊ കൊട്ടേഷൻ പറയേണ്ടി വരും. അപ്പൊ പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് പൂരുന്നിട്ടോ പറയാൻ സംസാരിക്കാൻ? കാരണം എന്താ വെച്ചോ, അത് അബദ്ധ. അതാ പറഞ്ഞത്, അവരവരുടെ മാന്യത കാത്തു സൂക്ഷിക്കാൻ കൊള്ളാവുന്ന പ്രതിനിധികളുള്ള സ്ഥലത്തെ പോവാൻ പാടും. കാരണം അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, കാലം ഇന്നതാള്,
ഇന്നപോലൊക്കെ ആവണം, അതാണ് പറയാനുള്ള താല്പര്യം. അപ്പം ഇവിടെ വലിയ വലിയ കാര്യങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കി ബോധിപ്പിക്കണത്. അതിൻ്റെ ശേഷം വരുന്നത് 32-ാമത്തെ ശ്ലോകം. 32-ാമത്തെ ശ്ലോകം ആണ് ഇതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയും. മനസ്സിലായോ? അതെന്താ 32-ാമത്തെ ശ്ലോകം? നേതി പ്രമാണേന നിരാകൃതാഖിലോ ഹൃദാ സമാസ്വാദിതചിത്ഘനാമൃത ത്യജേതശേഷം ജഗദാത്തസദ്രസംവിത്വായഥാംഭ പ്രജാഹാദിതൽഫലം. ഒന്നുകൂടി പറയാം. നേതി പ്രമാണേന ന ഇതി ന ഇതി, ഇതല്ല ഇതല്ല, പിന്നെ ഏതാ? തപ തപ, അനുഷ്ഠിക്കുക നല്ല കാര്യങ്ങൾ. സദ്വിചാരം, സദ്വിചാരം വികാരമല്ല, വിചാരം. അപ്പൊ പ്രമാണേന നിരാകൃതാഖില, അഖിലത്തിനെയും നിരാകൃത ആക്കുക. എന്നിട്ടോ ഹൃദാ സമാസ്വാദിത ചിൽഘന അമൃത, ചിൽഘനന്റെ അമൃതസ്വരൂപനായിരിക്കുന്ന ആത്മാവിനെ ഹൃദയത്തിൽ സമാസ്വദിപ്പിക്കുക. എന്നിട്ടോ പിന്നെ സമചാരം ചെയ്യുക ഒരേപോലെ. ത്യജേതശേഷം ജഗദാത്തസംരസം, രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും ത്യജിക്കണം. പീത്വാ യഥാംബ പ്രജഹാരി തൽഫലം, ആ സത്കർമ്മത്തിൻ്റെ ഫലത്തിന് സേവിക്കാറാവും. അപ്പോൾ അതാണ് പറഞ്ഞത്. പൃഥിവ്യാധിഭൂതങ്ങളെയും മറ്റു തത്വങ്ങളെയും നേതി നേതി എന്ന ശ്രുതിപ്രമാണങ്ങളെ കൊണ്ട് പൃഥിവ്യാധിഭൂതങ്ങൾ, അതായത് ഇതല്ല ഇതല്ല എന്ന് വിശകലനം ചെയ്ത് തള്ളിക്കളഞ്ഞ് ഹൃദയത്തിൽ പ്രകാശിക്കുന്ന ചിദാനന്ദ രസത്തെ പാനം ചെയ്ത് കൃതകൃത്യനാകണം. പറഞ്ഞോട്ടോ, എവിടെ? ഹൃദയത്തിൽ പ്രകാശിക്കുന്ന ചിദാനന്ദ രസത്തെ. അതിപ്പോ വിശ്വാസമുള്ള ഡോക്ടറെ അടുത്ത് പോയാൾക്ക് അയാൾക്കും അറിയില്ല ഇത് എവിടെയാന്നുള്ളത്. അനുഭവിക്കാം. ഈ ശരീരത്തിൽ ചൂടില്ലേ മാഷേ, അല്ലെങ്കിൽ ടീച്ചറെ, അതേപോലെ തന്നെ അപ്പതേ ആ സ്വന്തം ഹൃദയകമലത്തിലുള്ള ആ തേജോപുഞ്ചത്തിന്റെ പ്രഭവമാണ് നമുക്ക് ചിരിക്കാൻ സാധിക്കണം, കരയാൻ സാധിക്കണം അല്ലേ. അപ്പോ അത് ആവശ്യത്തിന് ആവശ്യത്തിന് ശരീരത്തിന്റെ ഏത് ഭാഗത്തൊരു കൊതു വന്ന് ഇരുന്നാലും നമ്മൾ അറിയണില്ലേ? ഒരു ഒരു പേന് ഒരു ഈര അരിച്ചറിയും നമുക്ക്. തലെന്നാ ഏത് തലയിൽ എൻ്റെ കൈ അവിടെ പോയില്ലേ, പേന് എടുക്കും. അപ്പോ തള്ളിക്കളഞ്ഞ് ഹൃദയത്തിൽ പ്രകാശിക്കുന്ന ചിദാനന്ദ രസത്തെ പാനം ചെയ്ത് കൃതകൃത്യനാവണം. ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ള രീതിയിൽ നാളികേരത്തിൻ്റെ വെള്ളം കുടിച്ച് തൊണ്ട് കളയും പോലെ അല്ലേ. ഇളനീരേ, ഇളനീര് കുടിച്ചാണ്ട് തൊണ്ട് കളയില്ലേ? അതുപോലെ ആനന്ദാമൃത രസാത്മകമായ ആത്മരസത്തെ, ആത്മരസം പാനം ചെയ്ത് മറ്റെല്ലാറ്റിനെയും തള്ളിക്കളയണം. ആത്മരസം മാത്രമേ പാടുള്ളൂ. എത്ര കാശ് ലാഭിക്കാശുണ്ടോ? ചിദാനന്ദാത്മരസം, സച്ചിത് ആനന്ദരസം, അത് പാനം ചെയ്യാൻ ചോദിച്ചാൽ അയ്യോ 5,000, 5,000, 50,000 ഒക്കെ വിലയുള്ളതാണ്. എവിടെ നിന്ന് എവിടെ പോണു? രാമായണ തത്വം ആലോചിച്ചു നോക്കൂ. ആ സച്ചിദാനന്ദാമൃതപാനം കൊണ്ട് കൃതകൃത്യനായ ജീവൻ പിറ്റേ പിന്നെ മറ്റൊന്നിനെയും സ്മരിക്കാൻ പോലും ഇടവരാതെ കൈവല്യത്തെ പ്രാപിക്കും എന്നാണ് ഗ്യാരണ്ടി പറഞ്ഞത്. ഗ്യാരണ്ടിയാണ് ഇവിടെ, മുഴുവൻ ഗ്യാരണ്ടിയാണ്, അഷുറൻസ്. 60 ശ്ലോകങ്ങളിലാണ് ഈ രാമരസം കിടക്കണതേ, രാമഗീത. അപ്പൊ സച്ചിദാനന്ദാമൃതപാനം കൊണ്ട് കൃതകൃത്യനായ ജീവൻ പിന്നെ മറ്റൊന്നിനെയും സ്മരിക്കാൻ പോലും ഇടവരാതെ കൈവല്യത്തെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാമായണതത്വം ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ 33 മുതൽക്ക് പറയാം. എല്ലാവർക്കും ശ്രീരാമേന്ദ്ര സ്വാമിയുടെ അനുഗ്രഹാശിസ്സുകൾ യഥേഷ്ടം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമസ്കാരം, നാളെ കാണാം.